ഹായ് ഹലോ, നമസ്കാരം. നമ്മുടെ വെയ്റ്റ് ലോസ് ചലഞ്ചിൻ്റെ 6-ാമത്തെ ദിവസമാണ് ഇന്ന്. നാളെയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇന്നും പതിവ് പോലെ വെയ്റ്റ് ലോസ് ഡ്രിങ്കിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. തേനില്ലാത്തവർ തേൻ കടയിൽ നിന്നും പോയി വാങ്ങി ആഡ് ചെയ്ത് കുടിക്കേണ്ട ആവശ്യമില്ല. ഞാനത് എപ്പോഴും പറയുന്നതാണ്. ഇന്നലെയും കമൻറ്റിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഒന്നും കൂടെ പറഞ്ഞത്. തേൻ വേണമെന്ന് നിർബന്ധമില്ല. നല്ല തേനാണെന്നുണ്ടെങ്കിൽ, വിശ്വസിച്ച് കുടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തേനാണെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ തേൻ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമേ അല്ല. തേൻ ആഡ് ചെയ്തില്ലെങ്കിൽ വണ്ണം കുറയും. വെയ്റ്റ് ലോസ് ഡ്രിങ്കിന് ശേഷം നേരെ ബ്രേക്ക്ഫാസ്റ്റിലേക്കാണ് പോയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ചായ കുടിക്കാറില്ല, നിങ്ങളും കുടിക്കാൻ പാടില്ല. ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ചായ കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്ന്. ചായ കുടിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, വെയ്റ്റ് ലോസ് ഡ്രിങ്കിൻ്റെ ഇടയ്ക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇടയ്ക്കും, ഈ രണ്ട് സമയത്തിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ, ആ ഒരു സമയം മാത്രം കുടിക്കാതിരിക്കുക. അത് കുടിക്കാതിരിക്കുന്നത് എന്താന്ന് പറയുന്നത്, നമ്മൾ വെയ്റ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബോഡിയിലൊന്ന് പ്രവർത്തിക്കാനായിട്ട് കുറഞ്ഞതൊരു 45 മിനിറ്റെങ്കിലും വേണം. എങ്കിലേ അത് കുടിച്ചുകൊണ്ടുള്ള ഗുണം കിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ചായയോ കാപ്പിയോ കുടിച്ചു കഴിയുമ്പോൾ ആ വെയ്റ്റ് ലോസ് ഡ്രിങ്കിൻ്റെ ആ ഒരു സത്ത് അല്ലെങ്കിൽ ആ ഒരു റിസൾട്ട് ബോഡിക്ക് അങ്ങോട്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വെയ്റ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 45 മിനിറ്റ്സിന് ശേഷം മാത്രമേ ചായ ആയാലും കാപ്പി ആയാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും വെള്ളം ആയാൽ പോലും കുടിക്കാവുള്ളൂ കേട്ടോ. അത് നിങ്ങൾ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചെറിയ കാര്യങ്ങൾ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ചായയുടെയും കാപ്പിയുടെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കുടിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കുടിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് കുടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ആ സമയം ഒന്ന് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്ന ദോശയും പനീർ ബട്ടർ മസാലയാണ്. ഇവിടെ പനീർ ഇപ്പോൾ കുറച്ച് നാളുകളുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പനീറാണ് ഇപ്പോൾ മിക്ക ദിവസം ഉണ്ടാക്കണത്. നേരത്തെ പുട്ടായിരുന്നു. പുട്ടിൻ്റെ ആ ഒരു ട്രെൻഡ് അങ്ങ് മാറി, ഇപ്പോൾ പനീറിലേക്കായി സംഭവം. അപ്പോൾ അതുകൊണ്ട് പനീർ രണ്ട് ദോശയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തലേദിവസം ഇപ്പോൾ എഗ്ഗാണ്, അതായത് എഗ്ഗ് പുഴുങ്ങിയിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ അത്യാവശ്യം ചെറിയ രീതിയിൽ വിശപ്പ് വരും. ഇപ്പോൾ സ്പാനിഷ് ഓംലെറ്റൊക്കെ പോലെയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിശപ്പൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി അത്യാവശ്യം വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദോശയാണ് എടുത്തിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു എഗ് ഡയറ്റിൻ്റെ ആ ഒരു മെത്തേഡ് ഒന്നും തന്നെ ഫോളോ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം, കുറച്ച് ജോലി ഉണ്ടായിരുന്നു പുറത്ത്. അതായത് മഴ രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് മുറ്റം തൂക്കാനോ വൃത്തിയാക്കാനോ ഉള്ള ഒരു സമയവും കിട്ടിയില്ല. സമയമല്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ കുറേ ദിവസത്തെ പ്ലാവിലയും പേരയുടെ ഇലയും എല്ലാം വീണ് അഴുകി കിടക്കുമായിരുന്നു മുറ്റെല്ലാം. അപ്പോൾ ഇന്ന് ഇച്ചിരി സമയം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ കരുതി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ. അങ്ങനെ വൈകുന്നേരം ഇതിൻ്റെ പുറകെ ഇറങ്ങിയപ്പോഴത്തേക്ക് സമയം പോയതേ അറിഞ്ഞില്ല. പിന്നെ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വെള്ളം കെട്ടി നിൽക്കുന്നതും ഒക്കെ ആയതുകൊണ്ട്, അതിൻ്റെ പുറകെ ആയതുകൊണ്ട് എക്സസൈസ് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മണി 6:30. പിന്നെ നേരെ വന്ന് കുളിക്കുക ചെയ്തത്. അപ്പോൾ ഇന്ന് എക്സസൈസ് ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ മുട്ട കഴിക്കാനും പറ്റിയിട്ടില്ല. പകരം മുട്ട കഴിക്കാനൊക്കെ വിചാരിച്ചായിരുന്നത്, പക്ഷേ വയറിന് എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് കരുതി. പിന്നെ നമ്മൾ രാത്രിയും കൂടെ അല്ലേ, വെറുതെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഇന്നും മുട്ട കഴിച്ചിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ചോറും ചീരയിലത്തോരനും മോര് കാച്ചിയതും രണ്ട് ചിക്കൻ്റെ പീസുമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ ഒരു വലിയ ഡയറ്റൊന്നുമില്ല. വെയ്റ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ചു എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ വലിയ ഡയറ്റ് ആയിട്ടൊന്നും ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് വന്നു, ഞാൻ റോബസ്റ്റേ ഡിവോഴ്സ് ചെയ്തോ എന്ന് ചോദിച്ചിട്ട്. ആ കമൻറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അതായത് ആരോ അയച്ചാൽ ഓർക്കുന്നില്ല, സുമേഷ് എന്ന് പറയുന്ന ആളാണെന്ന് തോന്നുന്നു. നല്ല രസമായിട്ടുണ്ടായിരുന്നു ആ കമൻറ്റ് വായിച്ചപ്പോൾ. എനിക്ക് കുറേ നേരത്തേക്ക് ഞാൻ ചിരിച്ചിരിക്കുമായിരുന്നു. റോബസ്റ്റേ ഡിവോഴ്സ് ചെയ്തൊന്നുമല്ല, സ്ഥിരമായിട്ട് പഴമാകുന്ന കടയിൽ റോബസ്റ്റ് കിട്ടാനില്ല. അവിടെ ഇപ്പം ഏത്തപ്പഴോ അതുപോലെ തന്നെ പൂവുമ്പോഴോ ഒക്കെ ആയിരിക്കുന്നത്, റോബസ്റ്റ് വരുന്നില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിട്ടോ റോബസ്റ്റേ ഞാൻ ഒരിക്കലും ഡിവോഴ്സ് ചെയ്യത്തില്ല, താൽക്കാലികമായിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് മാത്രം. റോബസ്റ്റ കഴിഞ്ഞേ ഉള്ളൂ നമുക്ക് ബാക്കി ആരും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ റോബസ്റ്റ കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിച്ചോ കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ലെന്നേ ഉള്ളൂ. രാത്രിയിൽ റോബസ്റ്റ് വേണമെങ്കിൽ എടുക്കാം, പകരം ഉച്ചയ്ക്ക് നിങ്ങൾക്ക് മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ രാത്രിയിൽ തന്നെ എടുക്കണമെന്നില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ഉച്ചയ്ക്ക് വേണമെങ്കിൽ കഴിക്കാം, ഏത് നേരം വേണമെങ്കിലും നിങ്ങൾക്ക് റോബസ്റ്റ കഴിക്കാം. വേറെ പഴങ്ങൾ ചെറുപഴവും കഴിക്കാം. ഏത്തപ്പഴം ഒറ്റയ്ക്ക് മാത്രം കഴിക്കാം കേട്ടോ. ഒറ്റയ്ക്ക് മീൻസ് ഒറ്റയ്ക്ക് മാറിയിരുന്ന് കഴിക്കണമെന്നല്ല, ഏത്തപ്പഴത്തിൻ്റെ കൂടെ വേറെ ഒന്നും ചേർത്ത് കഴിക്കാതിരിക്കാം. അപ്പോൾ ഇന്ന് രാത്രിയിൽ കഴിച്ചിരിക്കുന്നത് ഈ ഒരു പഴമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ തേയിലവെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ജോലി പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞ ഉടനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് തേയിലവെള്ളം ഇട്ടപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ലായിരുന്നു. ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ തേയിലവെള്ളം കുടിച്ചിട്ടുണ്ട് മധുരം ഇട്ടിട്ട്. പിന്നെ രാത്രിയിൽ
ഒരു പഴമല്ല കേട്ടോ, മൂന്ന് പഴം കഴിച്ചിട്ടുണ്ട്. ഒരു പഴം കഴിച്ചിട്ട് വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വേറെ രണ്ട് പഴം കൂടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുത്തില്ല, അത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ ഞാൻ കരുതി വിശക്കുകയാണെങ്കിലോ എന്ന് കരുതിയിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് പഴമാണ് ഇന്ന് കഴിച്ചിരിക്കണത്. അതിനുശേഷം വെയിറ്റ് ലോസ് ഡ്രിങ്കാണ് കുടിച്ചിരിക്കുന്നത്. കിടക്കാൻ നേരം ഒരു 15-20 മിനിറ്റിന് മുന്നെയാണ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കുക. അപ്പോൾ വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ സംഭവങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ഇത് കൊടുക്കരുത് കേട്ടോ. പലരും ചോദിക്കാറുണ്ട് ഈ ഡ്രിങ്ക് കുട്ടികൾക്ക് കൊടുക്കാമെന്ന്. കുട്ടികൾക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, ആവശ്യമല്ല, കുട്ടികൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കൊന്നും കൊടുക്കരുത് കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. നാളെ 7-ാമത്തെ ദിവസമാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് കുറച്ച് ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാമോ എന്ന്. ഞാനൊന്ന് ആലോചിക്കട്ടെ കേട്ടോ. ഒന്നാമത്തെ കാര്യം 3-4 നേരം വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ മടിയാണ്, അതാണ് മെയിൻ കാരണം. എന്നാലും ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് വഴി ചോദിച്ചോളാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ ആരെങ്കിലും ഫ്രണ്ട്സിന് വണ്ണം കുറയ്ക്കണമെന്ന് താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയറും ചെയ്തേക്കാം. അപ്പോൾ DAY7 ലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഞാൻ സേറ, ടേക്ക് കെയർ, ബൈ ബൈ.